എന്താണ് എല്ലാവർക്കും വിശപ്പ് അത് ഇവിടുന്ന് മാറിക്കിട്ടും. 20 രൂപയ്ക്ക് 50 രൂപ 100 രൂപയൊക്കെ വരുന്നേ ഒരു ഹോട്ടലിൽ കയറിയാൽ ഇവിടെ അത് വേണ്ട. ഒരു 50 രൂപ ഉണ്ടെങ്കിൽ ചോറും പൊരിച്ചതും ആയി, പിന്നെ വയറ് നിറച്ചും ചോറും. എന്താ അതുപോലെ വിശപ്പ് മാറിയില്ലേ? ഇത് ചെയ്ത ഗവൺമെൻറ്റിന് കൈ കൊടുക്കണം. നമസ്കാരം. ജനകീയ ഹോട്ടലുകളെ കുറിച്ചുള്ള ഒരു പ്രതികരണമാണ്. മനോരമയുടെ മാമൻ മാപ്പിളക്കും ടീമിനെല്ലാത്തിനും ഈ 20 രൂപ ഊണിനോട് ഒരുപക്ഷെ പുച്ഛമായിരിക്കും. കാര്യം വലിയ സമ്പന്നരുടെ ഇടയിൽ ജീവിക്കുന്നവർക്ക് അല്ലെങ്കിൽ അടിസ്ഥാന വിഭാഗത്തിൻ്റെ വിശപ്പിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്തവർക്ക് 20 രൂപ ഊണെന്ന് പറഞ്ഞാൽ പുച്ഛമാണ്. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന മാധ്യമമെന്നൊന്നും ഇതിനെയൊന്നും ഇനി പറയാൻ പറ്റില്ല. ഇന്നത്തെ സമൂഹത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എന്താണ് സാധാരണക്കാരന് ഉതകുന്ന കാര്യങ്ങൾ അതൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. ഒരു സ്ഥാപനം തുടങ്ങി വെച്ച് മാധ്യമ സ്ഥാപനം എന്ന പേരും കൊടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നടക്കുകയാണല്ലോ ഈ പറയുന്ന മാമൻ മാപ്പിളയും ടീം. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജനകീയ ഹോട്ടലിലെ 20 രൂപ ഊണ്, കേവലം 20 രൂപ ഊണിൽ കറിയില്ലത്രേ, തോരനില്ലത്രേ, എല്ലാം പേരിന് മാത്രമാണ് കൊടുക്കുന്നത്, കുറേ ചോറ് മാത്രമേ ഉള്ളൂ എന്ന ഒരു വനിതാ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാനിടെ എന്തൊരു നിലവാര തകർച്ചയാണ്. ഇതാണോ മാധ്യമ പ്രവർത്തനം? സാമാന്യയുക്തി ഇല്ലാത്ത ഇത്തരം റിപ്പോർട്ടർമാർ തന്നെയാണ് ഈ പറയുന്ന മേഖലയുടെ ശാപമെന്ന് പറയുന്നത്. 20 രൂപയ്ക്ക് ജനകീയ ഹോട്ടലിനെ കുറിച്ച് ജനങ്ങളോട് പോയി അന്വേഷിക്കണം, നാട്ടിൽ പോയി തിരക്കണം. ഈ ക്വാറന്റൈൻ കാലത്ത് ഇപ്പോഴും പല വീടുകളിലും ഈ ജനകീയ ഹോട്ടലിലെ 20 രൂപ കൊണ്ട് പട്ടിണി മാറ്റുന്ന ആയിരക്കണക്കിന് ആൾക്കാർ ഈ നാട്ടിലുണ്ട് എന്ന് സാമാന്യയുക്തിയില്ലാത്ത മാധ്യമ പ്രവർത്തനമൊക്കെ എവിടെ പോയി നിൽക്കുന്നു എന്ന് സമൂഹം കണ്ടറിയേണ്ടതാണ്. ഇതൊക്കെയാണോ മനോരമ പഠിപ്പിച്ചിറക്കുന്ന ജേർണലിസ്റ്റുകൾ? കഷ്ടമാണ്. ഈ മേഖലയൊക്കെ തകർന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. 80, 100, 200 രൂപയ്ക്ക് സ്വിഗ്ഗി വഴിയൊക്കെ ഓർഡർ ചെയ്ത് ഓഫീസിലിരുന്ന് ആഹാരം കഴിക്കുന്നവന് സാധാരണക്കാരൻ്റെ വിശപ്പിനെക്കുറിച്ച് അറിയണമെന്നില്ല. ഈ റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ളവർ ഈ പറയുന്ന ആഹാരത്തിനെ കഴിച്ചുള്ള ശീലമുണ്ടാകില്ല. ഒരു പക്ഷേ 1 കിലോ അരിക്ക് എത്ര രൂപയെന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാത്തവരാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരിൽ ഭൂരിഭാഗം എന്ന് പറയേണ്ടി വരുന്നത്. മുഴുവൻ പേരുമല്ല, കുടുംബങ്ങൾ നോക്കുന്നവരും കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരും സാധാരണക്കാരായി വളർന്നു വന്ന നിരവധി പേരുണ്ട്. പക്ഷേ ചില പ്രിവിലേജുകളുടെ അടിസ്ഥാനത്തിൽ ജോലി കിട്ടുന്നവരുണ്ട്. ആ പ്രിവിലേജുകൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മനോരമയിൽ ജോലി കിട്ടണമെങ്കിൽ അച്ചായനായിരിക്കണം, എന്നാൽ മാത്രമേ ജോലി കിട്ടുന്നതിൽ ഒരു സ്റ്റെപ്പ് കടന്നു പോകുള്ളൂ. പിന്നെ പേരിന് കുറച്ച് പേരൊക്കെ ഉണ്ട്, പക്ഷേ പൂർണ്ണതോതിലെടുത്ത് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ സമ്പന്നരുടെയും ചില പ്രിവിലേജുകളുടെയും പേരിൽ ഈ രംഗത്തേക്ക് വരുമ്പോൾ അവർക്ക് സാധാരണക്കാരൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒരുപക്ഷെ മനസ്സിലാകണമെന്നില്ല. അപ്പോൾ വിശപ്പുരഹിത കേരളത്തിന് വേണ്ടി ആരംഭിച്ചൊരു പദ്ധതിയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യം വിശപ്പ് സൂചിക അല്ലെങ്കിൽ പട്ടിണിയുടെ ഇൻഡെക്സ് എടുത്ത് പരിശോധിച്ചാൽ ലോകത്ത് 102-ാം സ്ഥാനത്ത് കിടക്കുകയാണ് പട്ടിണി. ഇവിടെ കേവലം 20 രൂപയ്ക്ക് സർക്കാരിൻ്റെ സബ്സിഡിയോടുകൂടി ഉച്ചഭക്ഷണം എത്തിക്കുകയാണ്. ഈ ഭക്ഷണമെന്ന് പറഞ്ഞാൽ വിശപ്പകറ്റാനാണ്. അവിടെ സമ്പൽ സമൃദ്ധമായ ആഹാരമേ ഞാൻ കഴിക്കൂ, അതാണ് 20 രൂപയ്ക്ക് കിട്ടേണ്ടതെന്ന് പറയുന്ന മനോരമയും മനോരമയുടെ റിപ്പോർട്ടറും നിങ്ങളൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നതെന്ന് ചോദിക്കേണ്ടി വരികയാണ്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കും. വാർത്തയുണ്ടാക്കുകയാണ്, വാർത്ത സൃഷ്ടിക്കപ്പെടുകയാണ്. ഏതെങ്കിലും ഒരു സംവിധാനം ജനങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു, ജനങ്ങൾ ആ സംവിധാനത്തിൽ ആകൃഷ്ടരായെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെ കൃത്രിമമായി കുറ്റം പറയാൻ വേണ്ടി ആ വാർത്തയ്ക്കിടയിൽ പറയുന്നുണ്ട് ഈ ഊണിൻ്റെയൊക്കെ അവസാന സമയത്തുമ്പോൾ അത് ഏത് ഹോട്ടലിലാണെങ്കിലും കറിയുടെയൊക്കെ അളവ് കുറച്ച് കുറയാറുണ്ട്. പക്ഷേ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇതാണ് അവസ്ഥയെന്ന് മനോരമ പോലെ അല്ലെങ്കിൽ മഞ്ഞരമയെന്ന് സോഷ്യൽ മീഡിയ വിളിപ്പേരിട്ടിരിക്കുന്ന ഈ ഒരു സ്ഥാപനം അതിൻ്റെ തനി കുണം കാണിക്കുകയാണ്. ഇവർ നടത്തുന്നത് മാധ്യമ പ്രവർത്തനമല്ല, ഒരു തരത്തിൽ കോൺഗ്രസ്സിന് വേണ്ടിയുള്ള വിടുപണിയാണ്. അവർക്ക് പ്രതിപക്ഷത്തിന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ വേണ്ടി കൊടുക്കണ്ടേ?
ഈ പദ്ധതി ആരംഭിച്ചത് എവിടെയെന്ന് ഈ പറയുന്ന റിപ്പോർട്ടറോട് ചോദിച്ചാൽ ചിലപ്പോൾ ബബ്ബബ് അടിക്കും. കേരളത്തിൽ എത്ര കുടുംബശ്രീയുടെ ഹോട്ടൽ ഉണ്ടെന്ന് ചോദിച്ചാലും ബബ്ബബ് അടിക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം 1100-ലധികം ഹോട്ടലുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നുണ്ട്. ഈ 1100 ഹോട്ടലുകൾ ആരംഭിച്ചത് പ്രവർത്തിപ്പിക്കണം അല്ലെങ്കിൽ വിജയിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ നാട്ടിൽ ഹോട്ടലുകളിലൂടെ ലഭിക്കുന്ന ഭക്ഷണങ്ങളുടെ തീ വിലയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങളുടെ കയ്യിൽ കാശില്ല, ജോലിയില്ലാത്തതുകൊണ്ട് വരുമാനം മുട്ടി നിൽക്കുന്നൊരവസ്ഥ. അവർക്ക് വിശപ്പകറ്റാൻ ഇത് മതിയാകുമെടോ? നിങ്ങളെപ്പോലുള്ളവരെ പോലെ ചിക്കൻ്റെ പീസും അല്ലെങ്കിൽ വലിയ പീസുള്ള മീൻ കഷ്ണങ്ങളും കൂട്ടി കഴിച്ചവരല്ല ഇവരെന്ന് പറയുന്നത്. അവർക്ക് ഇതുകൊണ്ട് അവരുടെ വിശപ്പകറ്റാനുള്ള സാഹചര്യം ഒരുങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെ അങ്ങോട്ട് ആരും ക്ഷണിച്ചിട്ടില്ല. ഈ ലോക്ക്ഡൗൺ കാലത്തൊക്കെ പലരും കിടന്നപ്പോൾ അവർക്ക് കിട്ടിയ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ മതി. DYFI പോലുള്ള സംഘടനകളൊക്കെ ഈ പറയുന്ന കുടുംബശ്രീ ഹോട്ടലുകളിൽ നിന്നാണ് ഭക്ഷണമെടുത്ത് പല ക്വാറന്റൈൻ വീടുകളിൽ എത്തിച്ച് നൽകിയിരുന്നത്. അതൊക്കെ അറിയണമെങ്കിൽ താഴേക്കിടയിൽ പോയി ജീവിതങ്ങൾ കാണണം. അല്ലാതെ ചില പ്രിവിലേജുകളുടെ പേരിൽ റിപ്പോർട്ടർമാരായി കൊണ്ടുവരുന്ന ചില ദുരന്തങ്ങളെ അല്ലെങ്കിൽ ബാധ്യതകളെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ മുഖമായി നിർത്തുമ്പോൾ ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാനാണ്? ഇന്നത്തെ കാലഘട്ടത്തിൽ ന്യൂസ് പേപ്പർ എന്ന് പറയുന്ന സംവിധാനം വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. അത് പഴംപൊരി പൊതിയാണോ അല്ലെങ്കിൽ പലവ്യഞ്ജനക്കടകളിൽ സാധനം പൊതിയാണോ ചായക്കടകളിൽ കൈ തുടയ്ക്കാനൊക്കെ എടുക്കുന്ന ഒരു സംവിധാനമായി അതപ്പതിച്ചുള്ള കാര്യം ഈ പത്രസ്ഥാപനങ്ങൾ നടത്തുന്ന മാനേജ്മെൻറ്റുകൾ മറന്നുപോകുന്നു. അങ്ങനെ കിടക്കുന്ന ഒരു സംവിധാനം എഴുതി പിടിപ്പിക്കുകയും കളറുകൾ കൊടുത്ത് വാർത്ത കൊടുക്കുന്ന രീതി എന്ന് പറയുന്നത് ഏതെങ്കിലും ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള സംവിധാനം മോശമാണെന്ന് വരുത്തി തീർത്ത് അതിൽ ജനങ്ങൾ അല്ലെങ്കിൽ കുറേയേറെ പേർക്ക് വിശ്വാസ്യത തകർത്ത് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയില്ല. അത്തരം തീരുമാനമെടുക്കുന്ന ഏത് മാധ്യമ സ്ഥാപനമായാലും അവരെയൊക്കെ കല്ലെറിയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നിലപാടായി പറയാനുള്ളത്.